ഇപ്പം നിങ്ങൾ കയറിയിരിക്കുന്ന ആ വണ്ടിയുണ്ടല്ലോ, ആ വണ്ടി നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങളെ ഇട്ട് ജെർക്ക് ചെയ്യുന്ന ഒരു വണ്ടിയാണ്. ദൈവിതമല്ലാത്ത പെർമിസീവിലുള്ള യാത്ര. ഇപ്പം ഇറങ്ങിയാൽ ഈ ദൈവത്തിൻ്റെ ശബ്ദത്തിനൊരു വാക്കുണ്ട്. ആ വാക്കിൻ്റെ പ്രത്യേകത, നാളെ എന്നൊരു തീരുമാനം വേദവസത്തില്ല, ഉണ്ടോ പറയാം? ഇല്ല. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? ഇപ്പോൾ ഇന്നാകുന്നു സുപ്രസാദകാലം. ഈ പഴയ തുണിക്കണ്ടവും പുതിയ തുണിക്കണ്ടവും കൂടെ ചേർത്ത് എന്ത് ചെയ്യാനൊക്കത്തില്ല, തുന്നാനൊക്കത്തില്ല. പരിശുദ്ധാത്മസ്നാനത്തിന് വേണ്ടി ക്ലാസ് എടുക്കാൻ പോവുക, പഴയതും പുതിയതും കൂടെ ചേർത്ത് വെക്കാനൊക്കത്തില്ല. ചേർത്ത് വെച്ചാൽ ഇത് രണ്ടും എന്ത് ചെയ്തു പോവും? ഇത് കീറിപ്പോവും. കീറിപ്പോയി ആ ചീന്തൽ വലുതാകും. ആരോ കുഞ്ഞുങ്ങളോട് കർത്താവിൻ്റെ വളരെ ഭാരത്തോടെ ചങ്ക് പൊട്ടി, ഇത്തിക്കുള്ളൊന്നും ഒരു മലയാള ഭാഷയിൽ പറയാനൊക്കത്തില്ല, ചങ്ക് പൊട്ടി ഞാൻ കുഞ്ഞിനോട് പറയാം, കൊച്ചെ നിനക്കിപ്പം ഇറങ്ങാം, ഇപ്പം നിനക്ക് ഇറങ്ങാം, ഇപ്പം നിനക്ക് ഇറങ്ങിയാൽ നീ തിരിച്ച് നടക്കാം, നടക്കാനുള്ള ദൂരത്തിലേ നീ പോയിട്ടുള്ളൂ. നിന്നെക്കുറിച്ച് കർത്താവിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി ഒരു എക്സ്പ്രസ് ഹൈവേ, ഒരു ബെൻസുകാർ, ഞാൻ പറയുന്ന ബെൻസിൻ്റെ പിന്നെ പ്രോസ്പെരിറ്റി ഒന്നുമല്ല, ഇനി അങ്ങനെയൊന്നും ദുർവ്യാഖ്യാനം ചെയ്യണ്ട. ഞാൻ പറയുന്നത് അത്ര സ്മൂത്തായിട്ടുള്ളൊരു ശുഭയാത്രയ്ക്ക് വേണ്ടി ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഉയർന്ന ഒരു ജീവിത ലക്ഷ്യത്തിന് വേണ്ടി. ഇന്ന് നീ പോയിരിക്കുന്ന വണ്ടി തെറ്റാണ്, ഇന്ന് നീ കയറിയിരിക്കുന്ന വാഹനം തെറ്റാണ്, നിന്റെ പദ്ധതിയിലുള്ള തെറ്റാണ്. പക്ഷെ വചനം പറയുന്നു എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആമേൻ. ദാറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് കുഞ്ഞ്. നിൻ്റെ അമ്മയ്ക്കില്ലാത്തൊരു പദ്ധതി, നിൻ്റെ അപ്പന് സ്വപ്നം കാണാത്തൊരു പദ്ധതി, നിനക്ക് നിന്നെക്കുറിച്ച് സ്വപ്നം കാണാൻ ഒക്കാത്തൊരു പദ്ധതി എനിക്ക് നിന്നെക്കുറിച്ചുണ്ട്. ആമേൻ. ഇപ്പൊ ഇറങ്ങാം. സ്തോത്രം. ആൻഡ് ദിസ് ഈസ് ദ ഡേ. ഇപ്പോൾ ആകുന്ന രക്ഷാ ദിവസം കുഞ്ഞെ. ആ രഹസ്യത്തിൽ അപ്പനും അമ്മയും അറിയാതെ നീ ഇടുന്ന ശമ്പു ഉണ്ടല്ലോ, 14-കാരനോടാ പറയുന്നേ. അപ്പനും അമ്മയും അറിയാതെ നീ ഇടുന്ന ശമ്പു ഉണ്ടല്ലോ, അതിപ്പോൾ എടുത്ത് കളയാങ്കി. നീ ഉപയോഗിക്കുന്ന 17-കാരനോട് പറയുക, രഹസ്യത്തിൽ അപ്പനും അമ്മയും അറിയാതെ ഉപയോഗിക്കുന്ന ആ കഞ്ചാവ് എടുത്ത് കളയാങ്കി. ഐ ഹാവ് എ സ്പെഷ്യൽ പർപ്പസ് ഫോർ യുവർ ലൈഫ്. ആമേൻ. ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ച് തുന്നാൻ ഒക്കത്തില്ല. പരിശുദ്ധാത്മസ്നാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാ. പ്രൈസ് ലോർഡ്. ആരും അറിയാതെ രഹസ്യത്തിൽ സർഫ് ചെയ്യുന്ന ചില സൈറ്റുകളുണ്ട്, അതിനോട് ഇന്ന് യാത്ര പറയാമെങ്കിൽ രോഗസൗഖ്യം ഉണ്ടാകും. ആമേൻ. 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 നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു. വെരി ഇമ്പോർട്ടൻ്റ്. എത്ര പേര് തീരുമാനിക്കും? ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയാം, നെഞ്ചുപൊട്ടി പറയാം മക്കളെ. എനിക്കറിയാം ഇത് ആരോട് സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ പൊട്ടക്കണ്ണൻ്റെ മാവേലിയർ പോലെ എറിയുന്നവരല്ല, ആകാശത്തേക്ക് നോക്കി മുഷ്ടിയുദ്ധം ചെയ്യുന്നവരുമല്ല. ഞങ്ങൾക്കറിയാം കർത്താവിൻ നങ്കരുന്ന നിയോഗം. കണ്ണടച്ചേ, മുട്ടുകുത്തിക്കേ. ആത്മാവാൻ വഴി കാട്ടി. അമ്മമാരോട് ഞാൻ പറയാം, ഈ കുഞ്ഞിനെ നീ ഇപ്പം നോക്കി ഒന്നും പറയണ്ട. ആ കുഞ്ഞിനെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. ആ പദ്ധതി തിന്മയ്ക്കല്ല, നന്മയ്ക്കാ. കുഞ്ഞെ, നിന്നെക്കുറിച്ച് നിനക്കില്ലാത്തൊരു പദ്ധതി കർത്താവിനുണ്ട്. ആ പദ്ധതി നിങ്ങളെ ആർക്ക് സ്വപ്നം കാണാത്തൊരു പദ്ധതി. വചനം പറയുന്ന ഒരു കണ്ണ് കാണാത്ത, ഒരു കാത് കേൾക്കാത്ത, ആടും കൃത്യതയിൽ തോന്നാത്ത, പക്ഷെ ഒറ്റ കാര്യം ചെയ്യണം, ഇപ്പം ഇറങ്ങണം. ഏത് റോങ് വാഹിക്കളാണോ ആ വെഹിക്കിളിൽ നിന്ന് ഇപ്പം ഇറങ്ങണം. അത് കൂട്ടുകെട്ടായിക്കോട്ടെ. സേ നോ ടു ഇറ്റ്. Say no to that. Amen. It is your part. Take a step. Quit from there. Jesus, we thank you. തീരുമാനിക്കാം. പപ്പയ്ക്കും അമ്മയ്ക്കൊന്നും അറിയത്തില്ല, വേണ്ട. ഇന്ന് തീരുമാനിക്കണം. ആരോ രഹസ്യത്തിൽ ഉപയോഗിക്കുന്ന സിഗരറ്റ്, കൂട്ടുകാർ കൊണ്ട് ലോക്ക്ഡൗണിൽ എത്തിക്കുന്ന ചില സാധനങ്ങൾ ഇപ്പൊ കളയാവും. ചില ഫോൺ നമ്പർ ഇപ്പം ഡിലീറ്റ് ചെയ്ത് കളയാവും. രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകാൻ ഒക്കത്തില്ല.
ആത്മാവ് വഴി കാട്ടി സഞ്ചാരി നിന്ന് കൂടെ വാ. പരിശുദ്ധാത്മാവ് പറ എന്നെ കൊണ്ട് ഒക്കത്തില്ല, എന്നെ സഹായിക്കണം, എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ഒരു 1000 വട്ടം തീരുമാനം എടുത്തു, പക്ഷെ ഒക്കുന്നില്ല. ഇന്ന് കർത്താവ് സഹായിക്കും, പരിശുദ്ധാത്മാവ് അതിന് സഹായിക്കും. സഞ്ചാരി കൂടെ ഉണ്ട്, ചേർത്ത് പിടിച്ചോ. പരിശുദ്ധാത്മാവേ കൂടെ വരണേ. വഴി കാട്ടി എന്നെ സാധാനാടത്തി കൊണ്ടുപോകും വാനത്തിൽ കൂടെ സാവധാനത്തിൽ തുന്നി ചേർത്താൽ അതുകൊണ്ട് വസ്ത്രം കീറും, ചീന്തൽ ഏറ്റവും വല്ലാതായി തീരും. പുതുവീഞ്ഞ് പഴയ തുരുത്തിൽ പകരുമാറില്ല, പകർന്നാൽ തുരുത്തി പൊളിഞ്ഞ് വീഞ്ഞ് ഒഴുകിപ്പോകും, തുരുത്തിയും നശിച്ചു പോകും. പുതുവീഞ്ഞ് പുതിയ തുരുത്തിയിലെ പകർന്നു വയ്ക്കേ ഉള്ളൂ, അത് രണ്ടും ഭദ്രമായിരിക്കും. ശുദ്ധാത്മാവിനു പ്രാർത്ഥിക്കുകയാണ്. കുഞ്ഞുങ്ങളെ തീരുമാനിക്കാവോ, രണ്ട് തുരുത്തിയും കൂടെ ഒക്കത്തിൽ നമ്മൾ പരിശുദ്ധാത്മ സ്നാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ വന്നാൽ അത് ദുരാത്മാവായിട്ടൊക്കെ മാറും. പുതിയ തുരുത്തിലിട്ട പുതിയ ആത്മാവ് പകരത്തുള്ളൂ. ഒരു ക്ലീൻ ഷീറ്റ് പോലെ, ഒരു പുത്തൻ തുരുത്തി പോലെ, അതിന് മാറാനുള്ള ഏക വഴി പരിശുദ്ധ കർത്താവിൻ്റെ രക്തം കൊണ്ട് കഴുകുക, ചില തീരുമാനങ്ങൾ എടുക്കുക. ഇന്ന് രാത്രി തീരുമാനങ്ങളുടെ രാത്രിയാണ്, ഇന്ന് രാത്രി തീരുമാനങ്ങളുടെ രാത്രിയാണ്. രണ്ടും കൂടെ ഒന്നിച്ചു പോകാൻ ഒക്കില്ല കുഞ്ഞെ, രണ്ടും കൂടെ ഒന്നിച്ചു പോകാൻ ഒക്കില്ല സഹോര. ആദേ എന്നെ
കർത്താവെ, തീരുമാനം എടുക്കുന്ന രാത്രിയാണ് ഈ രാത്രി. തീരുമാനങ്ങളുടെ രാത്രിയാകട്ടെ. എന്നിട്ട് ആ തീരുമാനമെടുത്ത പാത്രങ്ങളിലോട്ട് പുതുവീഞ്ഞ് പകരുന്ന രാത്രിയാകണേ.